ഇന്ത്യയുടെ ചരിത്രത്തിൽ കേരള ഗവൺമെൻറ് ഇപ്പോൾ നിർവഹിച്ചതുപോലെ സ്ത്രീ സംരക്ഷണത്തിനും സിനിമ വ്യവസായത്തെ സംരക്ഷിക്കാനും ഫലപ്രദമായ ഒരു നടപടി ഒരു ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായി ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ച് നാടിനാകെ മാതൃകയാക്കിയാണ് കേരള ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. സിനിമാ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കണം, സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്തണം, ഈ രംഗത്ത് നിലനിൽക്കുന്ന എല്ലാ തെറ്റായിട്ടുള്ള പ്രവണതകളും ശീലങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഈ രംഗത്തെ സംശുദ്ധമാക്കണം. അതിന് ഫലപ്രദമായ നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് മുഖം നോക്കാതെ ശക്തമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് സ്വീകരിച്ച ഒരു നടപടിയെക്കുറിച്ചും ആർക്കും ഒരാക്ഷേപവും പറയാൻ സാധിക്കുന്നതല്ല. ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിനനുസരിച്ചുകൊണ്ടുള്ള പോലീസ് നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 7 IPS ഉദ്യോഗസ്ഥന്മാർ, അതിൽ 4 വനിതാ IPS ഉദ്യോഗസ്ഥകൾ, 3 ഉയർന്ന സീനിയർ IPS, 7 സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഫലപ്രദമായ നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. നിങ്ങൾ മാധ്യമങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ നടപടിയെ പ്രശംസിക്കുകയാണ് വേണ്ടത്. ഈ നടപടി നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരാളോടും പ്രത്യേക മമതയോ പ്രത്യേകമായ സംരക്ഷണമോ ഒന്നും ഗവൺമെൻറ് ചെയ്യുകയില്ല. നീതിപൂർവമായ തെറ്റുകൾക്കെതിരെ ശക്തമായ നടപടി, ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്, ആ തെറ്റുകൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും ഉണ്ടാകും, നടപടിയും ഉണ്ടാകും. ആവശ്യപ്പെടുന്നതിലൊന്നും ആർക്കും എന്തും ആവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് 2 MLA, ആ 2 MLA നേരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ 3 ഒരു MLA നേരെ വരുന്നത്. 2 MLA അതാത് ബന്ധപ്പെട്ട പാർട്ടികളും നടപടി സ്വീകരിച്ചാൽ 2 MLA രാജിവെച്ച് പോയാൽ തീർച്ചയായും 3 ആളും രാജിവെക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഈ രംഗത്ത് ഇതിന് മുൻപുള്ള 2 MLA കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതോടുകൂടി തന്നെ 3 ആൾക്ക് നിൽക്കാൻ സാധിക്കില്ല. ഇത് ഇപ്പോൾ നമ്മുടെ അന്വേഷണ നടപടികൾ സിനിമാ രംഗത്തുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടാണ്. MLA സംബന്ധിച്ചിട്ട് ഇവിടെയുള്ള ഒരു നടപടി ഇങ്ങനെയാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, മാർക്സിസ്റ്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എല്ലാ തെറ്റുകൾക്കും എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ്. ഇതുവരെ ഞങ്ങൾ വളരെ ശരിയായ നില സ്വീകരിച്ചു വന്നിട്ടുണ്ട്, ഇനിയും ശരിയായ നില സ്വീകരിക്കും. നിങ്ങൾക്കതെല്ലാം കാത്തിരുന്ന് കാണാം. ഈ തരത്തിൽ പറഞ്ഞ് കുറ്റവാളികളെ രക്ഷിക്കാൻ ആര് ശ്രമിക്കരുത്. ഇപ്പോഴീ വാദം ഉന്നയിക്കുന്നത് കോൺഗ്രസ് MLA നടത്തിയിട്ടുള്ള തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അത് രണ്ടുമുണ്ട്, ഇത് 3 പ്രശ്നമാണല്ലോ, 2 രാജിവെക്കലോടുകൂടി 3 രാജിവെക്കേണ്ടി വരും. ഒന്നത് അല്ല, അതാണ് നിങ്ങൾ ഈ കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു പദമാണത്. കുറ്റവാളികളെ രക്ഷപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങൾ ഈ കാര്യത്തിൽ എല്ലാ MLA ഒരേ നിയമമാണ്, ഒരേ കാര്യമാണ് ബാധകം, അതെല്ലാവരും തന്നെ സ്വീകരിക്കേണ്ടതാണ് എന്നുള്ള നിലപാട് ഉയർത്തൂ. അതിന് പകരം ഞങ്ങൾ ആരെയും രക്ഷിക്കില്ല. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കുക, തെറ്റ് ചെയ്ത ഒരാളെയും ഇടതുപക്ഷ ഗവൺമെൻറ് രക്ഷിക്കില്ല, CPM രക്ഷിക്കില്ല. അങ്ങനെ ഒരു ചരിത്രം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനില്ല.